കൊടകര കള്ളപ്പണ കേസിൽ ബി ജെ പി നേതാക്കളുടെ ആത്മവിശ്വാസം കാണുമ്പോൾ ഒരു കാര്യം അവരോട് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടുത്തെ സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാണ്. സംഘപരിവാറുകാർ ഏറെ കാലമായി ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ സ്വർണ്ണക്കടത്ത് കേസിലുൾപ്പെടെ കേസിൽ പ്രതി ചേർക്കാൻ വേണ്ടി അക്ഷീണം കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് അശ്രാന്ത പരിശ്രമം നടത്തി പരാജയപ്പെട്ടവരാണ് ഈ പറയുന്ന ബി ജെ പിയുടെ നേതൃത്വമെന്ന് പറയും. അതിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനും സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും ഉണ്ടായിരുന്ന ഒരു ഉത്സാഹവും അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് ഒരു തെളിവിൻ്റെ പശ്ചാത്തലം പോലുമില്ലാതെ പല പ്രസ് കോൺഫറൻസോ അല്ലെങ്കിൽ വൈകിട്ടത്തെ അന്തി ചർച്ചകളിലോ ഒക്കെ നടത്തിയിരുന്നതെല്ലാം ബി ജെ പി നേതാക്കന്മാർ മറന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ പോലും സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെടുത്തി ആരോപണം ഉന്നയിച്ചപ്പോൾ പോലും സുരേന്ദ്രൻ ഒരിക്കലും അറിഞ്ഞു കാണില്ല. ഈ പറയുന്ന ആരോപണങ്ങൾ എപ്പോഴെങ്കിലും എൻ്റെ ജീവിതത്തിലേക്ക് ബൂമറാങ്ങായി തിരിച്ചു വരുമെന്നുള്ള കാര്യം. ഇപ്പോൾ സ്വന്തം മകൻ പെട്ടപ്പോൾ പിണറായി രാഷ്ട്രീയം കളിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ പിണറായി വിജയനെക്കുറിച്ച് സുരേന്ദ്രന് അത്ര ധാരണയില്ലാത്തതിൻ്റെ പ്രശ്നമാണ്. അദ്ദേഹം അനാവശ്യമായിട്ട് ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞും അധിക്ഷേപിക്കുന്ന ഒരു ശൈലി വളരെ കുറവാണ്. ഒരു പക്ഷേ ഏതെങ്കിലും ഒരു വിഷയത്തിൽ അദ്ദേഹത്തെ വ്യക്തിപരമായി പ്രകോപിപ്പിച്ച സാഹചര്യമുണ്ടെങ്കിൽ പേരെടുത്ത് പറഞ്ഞ് വളരെ നിശിതമായ ഭാഷയിൽ തന്നെ വിമർശിക്കുന്ന ഒരു ശൈലി പിണറായി വിജയനുണ്ട്. അത് പലകുറി പല നേതാക്കന്മാരും പല മാധ്യമ പ്രവർത്തകരും അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ആ നിലയ്ക്ക് തന്നെയാണ് ഇപ്പോൾ പിണറായിയെ ഇത്രമാത്രം സ്വർണ്ണക്കടത്തിൻ്റെ പേരിൽ രാഷ്ട്രീയ പകപോക്കലിന് വേണ്ടി അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു നേട്ടത്തിന് വേണ്ടി ഉപയോഗിച്ചവർ ആക്രമിച്ചവർ നെഞ്ചത്തിടിച്ച് നിലവിളിച്ച് കരയാണ്. കരയും അവർക്ക് മനസ്സിലാകുന്നുണ്ട് ഈ അന്വേഷണം ഇഡിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കൈമാറി കിട്ടിയാൽ ഊരിപ്പോകാൻ പറ്റുമെന്ന്. പക്ഷേ പിണറായി വിജയൻ ഇവിടത്തെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിലെ ആഭ്യന്തര വകുപ്പ് ഈ കേസ് അന്വേഷിക്കുമ്പോൾ ഇതിൻ്റെ നിജസ്ഥിതിയും ഇതിൻ്റെ ആരോപണങ്ങളും ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ എവിടെയൊക്കെയാണ് അതിൻ്റെ പൊരുൾ കൃത്യമായി പൊതുജനങ്ങൾക്ക് അറിയാനായിട്ടുള്ള അവസരമുണ്ടാകും. അതുകൊണ്ടാണ് കെ സുരേന്ദ്രൻ ഇപ്പോൾ ഡൽഹിയിലും രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇങ്ങനെ പാറി പറക്കാൻ തയ്യാറാകുന്നത്. വെപ്രാളം പിടിച്ച് അല്ലെങ്കിൽ വാലിൽ തീ പിടിച്ച് ഓടുകയാണ്. ക്രൈംബ്രാഞ്ച് മഞ്ചേശ്വരത്ത് രജിസ്റ്റർ ചെയ്തൊരു കേസുണ്ട്. ആ കേസിൽ ഏതെങ്കിലും ഒരു കാരണവശാൽ സുരേന്ദ്രൻ ശിക്ഷിക്കപ്പെടുകയോ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ രാഷ്ട്രീയ ഭാവി ഇതോടുകൂടി അസ്തമിക്കുകയാണ്. ഇനി വേണമെങ്കിൽ പിണറായി വിജയൻ്റെ ഷൂസ് കണ്ടിട്ട് ചിലപ്പോൾ സുരേന്ദ്രൻ അവിടെ പോകാൻ വരെ സാഹചര്യം ഒരുങ്ങുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സ്വർണ്ണക്കടത്ത് വീണ്ടും പൊടിതട്ടി എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ കേന്ദ്ര അന്വേഷണ ഏജൻസി ഇനി എത്ര തലകുത്തി നിന്നാലും അത് സംബന്ധിച്ച് നിങ്ങൾക്ക് ഇവിടുത്തെ ഒരു നേതാക്കന്മാരുടെ രോമത്തിൽ തൊടാൻ കഴിയില്ല എന്ന് നിയമസഭയിൽ പിണറായി വിജയൻ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞതുപോലെ ഇവിടെ ആരെയൊക്കെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു, അത് സ്പീക്കർ ശ്രീരാമകൃഷ്ണൻ ആയിക്കോട്ടെ, മന്ത്രി കെ ടി ജലീൽ ആയിക്കോട്ടെ, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിമാരായിക്കോട്ടെ, അവരെല്ലാവരും ചോദ്യം ചെയ്യാൻ പോയ വേളയിൽ നിങ്ങൾ എന്തേ ഈ നാട്ടിൽ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം? ഇപ്പോൾ ബി ജെ പി നേതാക്കന്മാരെ ഒരു കേസുമായി ബന്ധപ്പെട്ട് സംശയത്തിൻ്റെ നിഴൽ നിൽക്കുമ്പോൾ ചോദ്യം ചെയ്യാൻ വിളിക്കുകയാണ്. നേതാക്കന്മാരെയും ഒപ്പം കെ സുരേന്ദ്രൻ്റെ മകനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നുള്ള വാർത്തകൾ ചില മാധ്യമങ്ങളിൽ വന്നുടനെ ഇവരുടെ കെട്ടുപൊട്ടി പറക്കുന്നൊരവസ്ഥയിലാണ്. ഇതാ ഞങ്ങൾ രാഷ്ട്രീയമായി പിണറായി വേട്ടയാടുന്നു, രാഷ്ട്രീയ പകപോക്കലാണ്, അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് ബി ജെ പിയെ തകർക്കാൻ ശ്രമിക്കുകയാണ് പോലും. ബി ജെ പിയെ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് ഈ നാട്ടിൽ തകർത്ത് കളയേണ്ട ഒരു ബാധ്യതയും പിണറായിയുടെ തോളിലില്ല. പിണറായി ഈ നാട് ഭരിക്കുന്നത് ഇവിടുത്തെ മുഖ്യമന്ത്രിയായിട്ടാണ്. അവിടെ ഒരു ഹൈവേ റോബറി കേസ് ഉണ്ടാകുമ്പോൾ അതിൻ്റെ തുടർ അന്വേഷണത്തിൽ പിണറായിയുടെ കീഴിലെ ആഭ്യന്തര വകുപ്പിലെ പോലീസ് അന്വേഷിക്കുമ്പോൾ അതിലെന്തൊക്കെയാണ് നിജസ്ഥിതി, ആ റോബറിയുടെ കാര്യങ്ങൾ എന്താണ്, ആ റോബറിക്കുണ്ടായ സാഹചര്യങ്ങൾ എങ്ങനെയാണ്, ആ റോബറിയുടെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ആ റോബറിക്കിടയാക്കിയ പണം എവിടെ നിന്ന് വന്നു എന്നൊക്കെ പറയുന്നത് സ്വാഭാവിക ചോദ്യമാണ്. സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആരോപണം ഉന്നയിച്ച കാര്യങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ അടുത്തൊന്ന് പഴയ വീഡിയോകൾ സുരേന്ദ്രൻ കേട്ടു നോക്കണം. എന്തൊക്കെയാ പറഞ്ഞത്? മുഖ്യമന്ത്രിയുടെ മകളെക്കുറിച്ച് നിങ്ങൾ ആരോപണം ഉന്നയിച്ചില്ലേ? എന്തേ അന്നത്തെ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ മകളെ പറയുമ്പോൾ വേദന ഉണ്ടായിട്ടില്ലല്ലേ? അപ്പോൾ അതും ഒരു പിതാവാണ്, സുരേന്ദ്രനും ഒരു പിതാവാണ്. ഇപ്പോൾ നേരെ മറിച്ച് സ്വന്തം മകനിലേക്ക് എത്തുമ്പോൾ, സ്വന്തം മകനിലേക്ക് എത്തുമ്പോൾ സുരേന്ദ്രൻ ഒരു കാലത്തും പറയാൻ കഴിയില്ല എൻ്റെ മകൻ ഇതിൽ യാതൊരു ബന്ധവുമില്ല. കാര്യം അപകടം നടന്നുടനെ അല്ലെങ്കിൽ റോബറി നടന്നുടനെ എന്തിനാണ് ഒരു കുഴൽപ്പണക്കാരൻ സുരേന്ദ്രൻ്റെ മകൻ്റെ ഫോണിൽ വിളിക്കേണ്ട കാര്യം? സുരേന്ദ്രൻ്റെ മകൻ എന്താണ് ഇതിൽ ബന്ധം? അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതിൽ ചോദ്യം ചെയ്യപ്പെടും. ആ കേസിൽ സുരേന്ദ്രൻ്റെ ബന്ധമുണ്ടെങ്കിൽ പിണറായിയുടെ പോലീസ് നിങ്ങളെ അതിൽ നിന്ന് ഊരിക്കത്തില്ല തന്നെ. അത്രമാത്രം ഈ നാട്ടിൽ പിണറായി വിജയൻ എന്ന വ്യക്തി സ്ട്രോങ് ആണ്. അദ്ദേഹത്തിന് രാഷ്ട്രീയ അന്തർധാരയോ രാഷ്ട്രീയ അഡ്ജസ്റ്റ്മെൻറ്റോ അത്ര പരിചിതമുള്ള കാര്യമല്ല.
നിങ്ങൾ ശരിയാണെങ്കിൽ ശരിക്കൊപ്പം തന്നെ നിൽക്കും. പിണറായിയുടെ പോലീസ് കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ നിങ്ങൾക്ക് വല്ലാതെ വെപ്രാളം വരുന്നുണ്ട്, വല്ലാതെ ആശങ്കയുണ്ടാകുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അടിവേര് തോണ്ടി തുടങ്ങി എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ പിണറായിയെ കാര്യമായി കൊടുത്തു വിട്ടിട്ടുണ്ടെങ്കിൽ പിണറായിയുടെ കയ്യിൽ എന്തെങ്കിലും കിട്ടിയാൽ നിങ്ങളെ അങ്ങ് വിടുമെന്നാണോ നിങ്ങൾ കരുതിയിരിക്കുന്നത്? അപ്പോൾ ഈ പറയുന്ന നരേന്ദ്രമോദിയെ പോലെ ജനാധിപത്യ ബോധമില്ലാത്തൊരു വ്യക്തിയല്ല പിണറായി വിജയൻ. അദ്ദേഹം എന്ത് ചെയ്യണം, എന്ത് പ്രവർത്തിക്കണം, എന്ത് കാര്യങ്ങളിൽ കൃത്യമായി നിലപാട് പറയണം എന്നത് സംബന്ധിച്ചൊക്കെ കൃത്യമായി ബോധ്യമുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് നിയമസഭയിൽ തെളിവുകളുടെ ഒരു അടിസ്ഥാനവുമില്ലാതെ ബി ജെ പിയുടെ പേരെടുത്ത് അദ്ദേഹം പരാമർശിക്കാൻ തയ്യാറാകാത്തത്. ആ പരാമർശിക്കാത്തതിൻ്റെ പേരിൽ ഇപ്പോൾ കൊട്ടിഘോഷിക്കുന്നുണ്ട്. ഈ വരാൻ പോകുന്ന വെടിക്കെട്ടിന് മുന്നോടിയായിട്ടുള്ള ചെറിയൊരു സാമ്പിൾ വെടിക്കെട്ടാണ് നിയമസഭയിൽ നടന്നത്. ഇനി വരാനിരിക്കുന്നത് നിങ്ങൾ കാത്തിരിക്കൂ. നിങ്ങളുടെ അടപടലം ഇപ്പോൾ വലിച്ചു പറിച്ച് താഴെയിടുന്നത് കാണാൻ കഴിയും. അന്വേഷണ ഉദ്യോഗസ്ഥരെ സ്വതന്ത്രരായി വിട്ടിട്ടുണ്ട്, ഏത് മേഖലയിൽ വേണോ പോയി അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നലത്തെ ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന ധർമ്മരാജനിൽ നിന്ന് പണം കൈപ്പറ്റിയെന്ന് ബി ജെ പിയുടെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്ത ഒരു നേതാവ് അന്വേഷണ ഉദ്യോഗസ്ഥരോട് സമ്മതിച്ചിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് ആ പണം താൻ കടമായി കൈപ്പറ്റിയെന്നാണ്. ഏത് പണം? കുഴൽപ്പണം ഇപ്പോൾ കടമായി കൈപ്പറ്റി പോലും. ഇങ്ങനെയുള്ള ആരോപണങ്ങളിൽ വരെ കാര്യങ്ങൾ എത്തി നിൽപ്പുണ്ട്, മൊഴിയിൽ വരെ എത്തി നിൽപ്പുണ്ട്. അതുകൊണ്ട് പിണറായി വിജയന്റെ പോലീസ് കൃത്യമായി ഈ വിഷയത്തിൽ കഴമ്പുണ്ടെങ്കിൽ സുരേന്ദ്രനും ബി ജെ പിക്കാരും മുരളീധരൻ എല്ലാവരും ഒരുങ്ങിയിരുന്നോളൂ. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വിലങ്ങ് ഈ നാട്ടിൽ തയ്യാറാകുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട എന്നുള്ളതാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്.